भारत माता की। ऐसे नहीं भाई, यहां से पश्चिम बंगाल तक आवाज जानी चाहिए। बोलो भाई। शब्दम पोरा, पश्चिम बंगाल लड़कम अवड़ते के शब्दम अत्तना मुद्रावाक्यत्तिन्टे शब्दम भारत माता की। भारत माता की। मंच पर उपस्थित केरल के चुनाव के संयोजक भारतीय जनता पार्टी के प्रमुख नेता श्रीमान मुरलीधरन जी, मंच पर उपस्थित राज्यसभा के सांसद सुरेश गोपी जी, परवूर के प्रत्याशी श्री हरि विजयन जी, श्री के बालभोजन जी, श्री ए बी जयप्रकाश जी, श्री के पी राजन जी, श्री एम रवि जी और अभी अभी मंच पर आए हुए बीडीजीएस के अध्यक्ष श्रीमान तुषार वेलापल्ली जी और आज के कार्यक्रम में उपस्थित प्यारे भाइयों और बहनों, हिंदी वेदील सन्निहितरायिट्टुल्ल राज्यसभा अंगम श्री भरत सुरेश गोपी अवर्गल, परवूरिले स्थानार्थी श्री हरि विजयन अवर्गल, वैपिनिले स्थानार्थी श्री के के वामलोचनन अवर्गल, श्री बी डी जे एसिन्टे श्री जयप्रकाश अवर्गल, भारतीय जनता पार्टी के जिला उपाध्यक्ष श्री के पी राजन अवर्गल, श्री एम रवि, श्री मैथ्यू कुरुविला इपोल वेदी थिएटर बी डी जे एस अध्यक्ष श्री तुषार वेलापल्ली अवर्गल, ई परिपाडियिल सन्निहितरायिट्टुल्ल सहोदरी सहोदरन्मारे एल्लावर्क्कुम नमस्कारम। मित्रों, सबसे पहले मैं पूजनीय नारायण गुरुदेव और चट्टाबी स्वामीगल की इस पवित्र धरती को प्रणाम करता हूं। आद्यमायिट्ट श्रीनारायण गुरुदेवनुम चट्टाबी स्वामीगल्क्कुम जन्म नल्गिय ई पवित्रमायिट्टुल्ल मण्णिने ञान प्रणमिक्कुन्नु। इस केरल की धरती पर कई सालों से अनेक प्रकार के सामाजिक और सांस्कृतिक सुधार के आंदोलन हुए। श्री नारायण गुरुदेव, चट्टाबी स्वामीगल, वैकुंठ स्वामीगल, सदानंद स्वामीगल, शुभानंद गुरुदेव, बांबानंद गुरुदेव, ब्रह्मानंद गुरुदेव, बहुत सारे संतों के अगुवाई में इस सामाजिक और सांस्कृतिक आंदोलन चले। मगर 50 साल के अंदर ये यूडीएफ और एलडीएफ दोनों की सरकार और विशेषकर कम्युनिस्टों की सरकार ने हमारे सांस्कृतिक विरासत को भुलाने का प्रयास किया है और उसी की परिणाम है कि आज केरल का विकास थमा हुआ है। केरल तिल സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള മഹാന്മാരായിട്ടുള്ള നിരവധി നവോത്ഥാന നായകന്മാരുണ്ട്. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും വൈകുണ്ഠ സ്വാമികളും ശുഭാനന്ദ ഗുരുദേവനും ഉൾപ്പെടെ നിരവധി പേർ നടത്തിയ സാമൂഹ്യ നവോത്ഥാന പ്രക്രിയയുടെ ഭാഗമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള പുരോഗതി. പക്ഷേ കഴിഞ്ഞ അര നൂറ്റാണ്ടിലേറെ കാലമായിട്ട് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെയും യു ഡി എഫിന്റെയും സർക്കാരുകൾ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ ഈ കേരളത്തിന്റെ ഈ അഭിമാനകരമായിട്ടുള്ള സംസ്കാരത്തെ, അഭിമാനകരമായിട്ടുള്ള പാരമ്പര്യത്തെ, ഈ പാരമ്പര്യത്തെ നിഷേധിക്കാനും അതിനെ അപമാനിക്കാനുമുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിന്റെ വികസനം വഴിമുട്ട് നിൽക്കുന്നത്. अगर केरल की जनता वेलापल्ली नटेशन जी के नेतृत्व वाले बीडीजेएस
और भारतीय जनता पार्टी को जनादेश देती है तो इस सांस्कृतिक आंदोलन को हम जरूर आगे बढ़ाएंगे और इसके माध्यम से केरल के सभी समाजों का विकास करने के लिए आगे बढ़ेंगे। ई തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വം നൽകുന്ന ബിഡിജെഎസിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സംയുക്തമായിട്ടുള്ള നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അംഗീകാരം നൽകുകയാണെങ്കിൽ ഞാൻ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ് ഈ സാംസ്കാരിക മുന്നേറ്റത്തിന്റെ പ്രവർത്തനത്തെ വരും ദിനങ്ങളിൽ കൂടുതൽ പ്രോജ്വലിപ്പിക്കാൻ അതിലൂടെ കേരളത്തിന്റെ വികസനത്തിനും കേരളത്തിന്റെ പുരോഗതിക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിക്കും ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുമെന്ന് ഉറപ്പ് നൽകാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ് മിത്രോയെ ചുനാവ് കേരള കെ ലിയെ ബഡാ മഹത്വപൂർണ്ണ ചുനാവ് ഹൈ ഓർ ഇസ് ചുനാവ് കി അസർ ആനെ വാലെ 50 സാലോ തക് ഹോനെ വാലി ഹൈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഏറെ പ്രാധാന്യമേറിയിട്ടുള്ളതാണ് കാരണം വരുന്ന 50 ചുരുങ്ങിയത് അര നൂറ്റാണ്ട് കാലത്തേക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആ ഫലത്തിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും കാരണം UDF ഓർ LDF ഗത 50 സാലോ സേ കേരൾ കി ജനത ഏക് ബാർ UDF കോ ജിതാതി ഹൈ दूसरी बार LDF को जिताती है एक बार LDF को जिता हराती है दूसरी बार UDF को जिताती है LDF UDF UDF LDF ये क्रम के कारण केरल का विकास आज थमा हुआ है കാരണം കഴിഞ്ഞ 50 വർഷക്കാലമായിട്ട് അര നൂറ്റാണ്ട് കാലമായിട്ട് കേരളത്തിലെ ജനങ്ങൾ മാറിമാറി UDF നെയും LDF-നെയും മാറി മാറി വിജയിപ്പിക്കുകയും പരാജയപ്പെടുത്തുകയും ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുമ്പോൾ UDF-നെ പരാജയപ്പെടുത്തുമ്പോൾ LDF ഈ ഒരു പ്രക്രിയ കഴിഞ്ഞ അര നൂറ്റാണ്ടിലേറെ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു അതിന്റെ ഫലമായിട്ട് കേരളത്തിന്റെ വികസനത്തിനാണ് തടസ്സം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മിത്രോ നാ കഭി ആപ് LDF കോ ചൂംതേ ഹോ നാ UDF കോ ചൂംതേ ഹോ ആപ് LDF കോ നിക്കാൽനേ കേ ലിയേ UDF को लाते हैं और UDF को निकालने के लिए LDF को निकालते हैं मगर इस बार केरल की जनता के सामने तीसरा विकल्प है मैं अपील करने आया हूं UDF और LDF दोनों को निकालिए और NDA को भारतीय जनता पार्टी के नेतृत्व में जिताइए എനിക്കറിയാം നിങ്ങൾ ഒരിക്കലും തന്നെ ഇടതുപക്ഷത്തെയും UDF-നെയും തിരഞ്ഞെടുത്തിട്ടില്ല നിങ്ങൾ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ആഗ്രഹിച്ചു ചിലപ്പോൾ നിങ്ങൾ UDF-നെ പരാജയപ്പെടുത്താൻ ആഗ്രഹിച്ചു അങ്ങനെ ഒരാളെ പരാജയപ്പെടുത്താൻ ആഗ്രഹിച്ചപ്പോ മറ്റേയാൾ ആ പഴുതിലൂടെ കയറി വന്നു ഈ തവണ നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ രണ്ട് കൂട്ടരെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തെ NDA ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തെ കേരളത്തിന്റെ ഭരണത്തിലേക്ക് എത്തിക്കാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു ഭയോ ബേനോ ഈ ദോനോ ഗഠബന്ധൻ സിദ്ധാന്തോ കെ കാരണം ചുനാവ് നഹി ലഡ് രഹേ ഹൈ ഈ ദോനോ ഗഠബന്ധൻ സിദ്ധാന്തോ കെ ആധാർ പർ നഹി ചൽ രഹേ ഹൈ അഗർ സിദ്ധാന്തോ കെ ആധാർ പർ ചൽതേ തോ അഭി അഭി ബംഗാൾ മേ ആജ് ഭി വോട്ടിംഗ് ഹോ രഹി ഹൈ ബംഗാൾ മേ ये UDF और LDF का इलू इलू चल रहा है और केरल के अंदर दोनों एक दूसरे के खिलाफ लड़ रहे हैं मैं पूछना चाहता हूं सोनिया गांधी को कौन से सिद्धांत के आधार पर आप बंगाल में साथ में लड़ रहे हैं और केरल में सामने आमने लड़ रहे हैं एक ही सिद्धांत है सत्ता प्राप्त करने का सिद्धांत ഒരു തരത്തിലുള്ള പ്രത്യയ ശാസ്ത്രപരമായിട്ടുള്ള അടിത്തറയുടെയും അടിസ്ഥാനത്തിലല്ല പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ബംഗാളില് അവർ രണ്ടുപേരും വലിയ പ്രേമത്തിലാണ് കേരളത്തില് അവർ തമ്മിൽ ഏറ്റുമുട്ടലിലാണ് സോണിയാഗാന്ധിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് എന്ത് ആദർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ പരസ്പരം ഏറ്റുമുട്ടുകയും ബംഗാളിൽ ഈ പരസ്പര സഖ്യവുമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നത്
ഒരൊറ്റ ആശയപരമായ ഒറ്റ ആദർശം മാത്രമേ നിങ്ങൾക്കുള്ളൂ. അധികാരത്തോടുള്ള ആർത്തിയുടെ ആദർശം, ആ അധികാര മോഹത്തിന്റെ ആദർശം മാത്രമേ നിങ്ങൾക്കുള്ളൂ. മിത്രോ, ഈ ദോനോ കെ ശാസൻ മേ കേരളം മേ ഭ്രഷ്ടാചാർ ഹി ഭ്രഷ്ടാചാർ ഹുവാ ഹൈ. മേ ബഹുത് ഛോട്ടാ ഥാ തബ് മേരി മാ കെ സാത്ത് एक स्वामी की कथा सुनने के लिए गया था. वहां स्वामी जी ने कहा कि आपको अगर भगवान देखना है, भगवान ढूंढना है, तो आप वृक्ष में ढूंढिए. भगवान ढूंढना है तो नदी में ढूंढिए. भगवान ढूंढना है तो पहाड़ में ढूंढिए. भगवान ढूंढना है तो पानी में ढूंढिए. भगवान ढूंढना है तो इंसान में ढूंढिए. मगर मैं केरल आया हूं. केरल आने के बाद मालूम पड़ता है, चाहे पहाड़ देखे, वृक्ष देखे, जमीन देखे, पानी देखे, हर जगह पे भगवान की जगह भ्रष्टाचार दिखाई पड़ता है, भ्रष्टाचार दिखाई पड़ता है. ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അമ്മയുടെ കൂടെ ഒരു സ്വാമിജിയുടെ പ്രഭാഷണം കേൾക്കാൻ പോയിരുന്നു. ആ സ്വാമിജി എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഈശ്വരനെ അന്വേഷിക്കണമെങ്കിൽ, ഈശ്വരനെ കാണണമെങ്കിൽ നിങ്ങൾ വൃക്ഷത്തിലേക്ക് നോക്കിയാൽ ഈശ്വരനെ കാണും, നിങ്ങൾ നദിയിലേക്ക് നോക്കിയാൽ അവിടെ ഈശ്വരന്റെ അംശം കാണും, നിങ്ങൾ മനുഷ്യനിലേക്ക് നോക്കിയാൽ അവിടെ ഈശ്വരനെ കാണും. അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ എല്ലാ സ്ഥലത്തും എല്ലാറ്റിലും ഈശ്വരനെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞ സ്വാമിജി എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ കേരളത്തിൽ വരുമ്പോ, കേരളത്തിൽ ഞാൻ എവിടെ നോക്കിയാലും കാണുന്നത് അഴിമതിയാണ്. അഴിമതിയുടെ വിവിധ രൂപങ്ങളാണ് ഈ കേരളത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിത്രോ, ये दोनों सरकारों के अंदर पामोली नायक घोटाला, त्रावणकोर टिटेनियम प्रोडक्ट घोटाला, सौर ऊर्जा घोटाला, नर्सिंग घोटाला, वित्त मंत्री का घोटाला, लोक निर्माण विभाग में घोटाला, शिक्षा विभाग में घोटाला, शराब लाइसेंस में भी घोटाला, हर जगह घोटाले ही घोटाले हुए हैं. ये രണ്ട് മുന്നണികളുടെ കാലത്തും ഈ അഴിമതി വ്യാപകമായിട്ട് കേരളത്തിൽ നടക്കുകയായിരുന്നു. പാമോലിൻ അഴിമതി, ടൈറ്റാനിയം ട്രാവൻകൂർ ടൈറ്റാനിയം അഴിമതി, ധനകാര്യ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ കോഴ അഴിമതി, ബാറുകൾ അനുവദിക്കുന്നതിൽ കൈക്കൂലി വാങ്ങിയതിന്റെ പേരിലുള്ള അഴിമതി, സോളാർ അഴിമതി, അങ്ങനെയുള്ള അഴിമതികളുടെയും കുംഭകോണങ്ങളുടെയും കഥകൾ, അത് മാത്രമാണ് ഇന്ന് കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. മിത്രോ, ആപ്കേ ആശീർവാദ് സേ ജബ് ഹം ചുനാവ് ലഡ്നേ കേ ലിയേ 2014 മേ ആയേ, കേരള നേ ബഹുത് ബഡ സമർത്ഥൻ എൻഡിഎ കോ ദിയാ ഥാ, ബഹുത് ബഡ സമർത്ഥൻ ദിയാ ഥാ, ഓർ വോ സമർത്ഥൻ കേ ആധാർ പർ ആജ് കേന്ദ്ര മേ എൻഡിഎ കി സർക്കാർ ഹൈ, ഭാരതീയ ജനതാ പാർട്ടി കേ നേതാ नरेंद्र मोदी प्रधानमंत्री बनकर राज कर रहे हैं. दो साल इस 26 मई को समाप्त हो जाएंगे. दो साल में हमारे विरोधी भी भारतीय जनता पार्टी पर भ्रष्टाचार का एक भी आरोप नहीं कर सकते हैं, एक भी आरोप नहीं कर सकते हैं. 2014 നിങ്ങളെ ഈ കേരളത്തിലെ ജനങ്ങളെ ഉൾപ്പെടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഞങ്ങൾ സമീപിച്ചിരുന്നു. അന്ന് കേരളത്തിലെ ജനങ്ങൾ വലിയ പിന്തുണയാണ് അന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് നൽകിയത്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നൽകിയത്. അങ്ങനെ രാജ്യം മുഴുവനുള്ള ജനങ്ങൾ നൽകിയ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇന്ന് ഡൽഹിയിൽ കേന്ദ്രത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മെയ് മാസം 26 ആ സർക്കാർ 2 വർഷം പൂർത്തിയാക്കുകയാണ്. പക്ഷേ ഈ സർക്കാരിനെതിരായിട്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ എതിരാളികൾ ഉൾപ്പെടെ ഒരാൾക്ക് പോലും ഒരു തരത്തിലുള്ള അഴിമതി ആരോപണവും കഴിഞ്ഞ 2 വർഷക്കാലത്തെ സർക്കാരിനെതിരായിട്ട് ഒരാരോപണവും ഉന്നയിക്കാൻ സാധിക്കില്ല എന്നുള്ള വസ്തുതയും കൂടിയുണ്ട്. മിത്രോ, ഏക് ഓർ ഭാരതീയ ജനതാ പാർട്ടി ഹൈ ജിസ്കി 2 സാൽ കി സർക്കാർ മേ ഏക് ഭീ ഭ്രഷ്ടാചാർ നഹീ കാ ആരോപ് നഹീ ലഗാ, ഓർ ദൂസരി ഓർ കോൺഗ്രസ് പാർട്ടി ഹൈ ജിസ്കി 10 സാൽ കി സർക്കാർ കേ അന്ദർ ജമീൻ ഹൈ, तो जमीन के ऊपर आदर्श सोसाइटी का कौवान हुआ, आकाश में वेस्टलैंड हेलीकॉप्टर का कौवान हुआ, जमीन के अंदर पाताल में कोयले का
घोटाला हुआ, दरिया के अंदर सबमरीन का घोटाला हुआ, जमीन आकाश पाताल दरिया सब जगह पे घोटाले ही घोटाले किए और 12.5 लाख करोड़ रुपए का घोटाला एक कांग्रेस पार्टी ने किया है। രണ്ടു വർഷക്കാലത്തെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സർക്കാരിനെതിരായിട്ട് ഒരാരോപണവും ഇതുവരെ ഉന്നയിക്കാൻ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും സാധിച്ചിട്ടില്ല. പക്ഷെ കോൺഗ്രസിന്റെ സർക്കാർ യു പി എ സർക്കാരിന്റെ 10 കൊല്ലക്കാലം, ആ 10 കൊല്ലക്കാലത്ത് യു പി എ സർക്കാരിന്റെ കാലത്ത് ആ കാലത്താണ് ഭൂമിയിൽ ആദർശ ഫ്ളാറ്റുകളുടെ കുംഭകോണം നടന്നത്. ആ കാലത്താണ് ഭൂമിക്കടിയിൽ കൽക്കരി ഖനികളുടെ കാര്യത്തിലുള്ള അതിന്റെ ലേലത്തിലുള്ള അഴിമതി നടന്നത്. ആ കാലത്താണ് വെള്ളത്തിനിടയിൽ സമുദ്രത്തിനിടയിൽ മുങ്ങിക്കപ്പലുകളുടെ ഇടപാടിൽ അന്ന് അഴിമതി നടന്നത്. ആ കാലത്താണ് ആകാശത്ത് അവിടെ പറന്നുകൊണ്ടിരിക്കുന്ന ഹെലികോപ്റ്ററുകൾ വാങ്ങുന്ന കാര്യത്തിൽ ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ കാര്യത്തിൽ അഴിമതി നടന്നത്. അങ്ങനെ ആകാശത്തും ഭൂമിയിലും ഭൂമിക്കടിയിലും ഉൾപ്പെടെ സമുദ്രത്തിനടിയിൽ ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും അഴിമതി നടത്തിയ ഒരു സർക്കാർ, അങ്ങനെ ഒരു സർക്കാരാണ് ആ യു പി എയുടെ സർക്കാരിന്റെ ഭരണകാലത്ത് ഈ രാജ്യം കണ്ടത്. ഈ വേസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ കാ ഗോട്ടാല ഹുവാ മേ ശ്രീമാൻ ആന്റോണി സാബ് കോ പൂച്ഛനാ ചാഹതാ ഹൂ. ആന്റോണി ജി, കേരള കി ജനത ആപ്സേ ജാൻനാ ചാഹതി ഹൈ കിസ്കെ ഇശാരേ പേ ആപ്നേ टेंडर की शर्तों के अंदर बदल किया, किसने किसके इशारे पर जो ट्रायल हेलीकॉप्टर की हिंदुस्तान के आकाश में हिंदुस्तान की जमीन पर लेनी थी वो इटली की जमीन पर ले ली गई है, किसके इशारे पर ओरिजिनल मैन्युफैक्चरिंग कंपनी के अलावे एक दलाली करने वाली कंपनी को टेंडर अलॉट कर दिया गया। केरल की जनता एंटोनी साहब आपसे जानना चाहती है, जब आप प्रचार में आइए तब इसका जवाब जरूर दीजिएगा। ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതിയുടെ കാര്യത്തിൽ ശ്രീമാൻ എ കെ ആന്റണിയോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ആന്റണി സാറേ, ആര് പറഞ്ഞിട്ടാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് കരാർ വ്യവസ്ഥകളിൽ അതിൽ മാറ്റം വരുത്തിയത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ രാജ്യത്ത് നടത്തേണ്ടിയിരുന്ന പരീക്ഷണ പറക്കൽ, ആ പരീക്ഷണ പറക്കൽ, ആ ഹെലികോപ്റ്ററിന്റെ പരീക്ഷണ പറക്കൽ ഇറ്റലിയിൽ വെച്ച് നടത്തിയത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വിമാനത്തിന് വേണ്ടിയിട്ട് ഈ ഹെലികോപ്റ്ററിൽ നിർമ്മിക്കാൻ നിർദ്ദേശിച്ചിരുന്ന കമ്പനിക്ക് പകരം ഒരു ഇടനിലക്കാരായിട്ടുള്ള കമ്പനിയെ ആ കമ്പനിയെ ഈ കരാർ ഏൽപ്പിച്ചത്? താങ്കൾ ഈ കേരളത്തിൽ പ്രചരണത്തിന് വരുമ്പോ ഈ കാര്യത്തിൽ മറുപടി ലഭിക്കണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. താങ്കളിൽ നിന്നൊരു മറുപടി കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. അഭി അഭി മേ ആന്റോണി സാബ് കോ ടി വി പർ ദേഖ് റഹാ ഥാ, ഉനോനെ കഹാ കെ സാരെ ഭാരതീയ ജനത പാർട്ടി കെ നേതാ കേരള മേ ക്യൂ ആയേ, കോയി ഹിഡൻ എജൻഡ ഹൈ, ഹിഡൻ എജൻഡ. ആന്റോണി സാബ്, हम भारतीय जनता पार्टी के कार्यकर्ता है, हमारा कोई हिडन एजेंडा नहीं है, हम जो करते हैं जनता के सामने करते हैं, हमारा एक ही एजेंडा है यूडीएफ और एलडीएफ दोनों को उखाड़ कर हिंद महासागर में फेंक देने का एजेंडा है। ഈ കഴിഞ്ഞ ദിവസം ശ്രീമാൻ എ കെ ആന്റണിയുടെ ഒരു പ്രസ്താവന ടിവിയിൽ കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ മുഴുവൻ കേരളത്തിൽ വരുന്നതിന് പിന്നിൽ ഒരു രഹസ്യ അജണ്ടയുണ്ട് എന്നാണ്. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ബി ജെ പിയുടെ നേതാക്കന്മാരാണ്, ബി ജെ പിയുടെ പ്രവർത്തകരാണ്, ഞങ്ങൾക്ക് ഒരു രഹസ്യ അജണ്ടയും ഇല്ല, ഞങ്ങളുടെ അജണ്ട പരസ്യമായിട്ടുള്ള അജണ്ടയാണ്. ആ പരസ്യമായിട്ടുള്ള അജണ്ട നിങ്ങളെ ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും ഒക്കെ പരസ്യമായിട്ട് അറബിക്കടലിലേക്ക് വലിച്ചെറിയുക എന്നുള്ള പരസ്യ അജണ്ടയാണ് ഞങ്ങൾക്കുള്ളത് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മിത്രോ, അഭി കോമ്യൂണിസ്റ്റ് നേതാവോ നെ ഭാഷൺ കിയാ കെ ഭാരതീയ ജനത പാർട്ടി ഓർ ബി ഡി ജെ എസ് കി സർക്കാർ അഗർ ബൻതി ഹൈ തോ കേരള കെ അന്ദർ കോമ്യൂണൽ ഹാർമോണി ബിഗഡ് ജായേഗി. മേ ലാൽ ഭായിയോ കോ കഹന ചാഹത ഹൂ कि आपकी तो एक भी सरकार नहीं है हिंदुस्तान में,
मगर भारतीय जनता पार्टी की 14 सरकारें हिंदुस्तान में है, कहीं पर कॉम्युनल हार्मोनी नहीं बगड़ी है। केरल की जनता को गुमराह करना बंद कर दीजिए। ഇടത് വർഷക്കാർ പറയുന്നത് കേരളത്തിൽ ബി ജെ പിയുടെയും ബി ഡി ജെ എസിന്റെയും സർക്കാർ വന്നാൽ കേരളത്തിൽ മതസൗഹാർദ്ദം തകരും. ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ഈ രാജ്യത്ത് എവിടെയെങ്കിലും സർക്കാരുണ്ടോ? ഞങ്ങൾക്ക് 14 സംസ്ഥാനങ്ങളിൽ, ഈ രാജ്യത്ത് 14 സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സർക്കാരുകളുണ്ട്. അവിടെ ഒരു സ്ഥലത്തും മതസൗഹാർദ്ദം തകർന്നിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ, ഈ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള, അവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഈ ശ്രമം അവസാനിപ്പിക്കണം. നിങ്ങൾ ആപ് ഹം പർ ഹിംസാ കാ ആരോപ് ലഗാതെ ഹോ, ആപ്കെ ശാസൻ കെ അന്ദർ ഭാരതീയ ജനതാ പാർട്ടി ഓർ ആർ എസ് എസ് കെ 280 സെ ജ്യാദാ കാര്യകർത്താവോ കി ഹത്യ ഹുയി ഹേ ഓർ എക് കോൺഗ്രസ് മുഖ പ്രേക്ഷക് ബൻകർ ഖഡി റഹി ഹേ. മേ പൂച്ഛ്നാ ചാഹ്താ ഹൂ कम्युनिस्टों को के 280 कार्यकर्ता जो भारतीय जनता पार्टी और आरएसएस के मारे गए, क्या दोष था उनका? उनका दोष यही था, ये केरल के विकास के लिए अपनी पार्टी का प्रचार कर रहे थे। मगर हम भारतीय जनता पार्टी के कार्यकर्ता डरते नहीं है। एक कार्यकर्ताओं का बलिदान विफल नहीं जाने वाला है। इसी बलिदान की नींव पर केरल के अंदर आगामी दिनों में एनडीए का परचम, भाजपा का परचम लहराने वाला है। जनता पार्टी ആക്രമികളായിട്ട് ജനങ്ങളുടെ മുന്നിൽ ചിത്രീകരിക്കുന്ന ഇടതുപക്ഷക്കാരോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഭരണകാലത്താണ് കേരളത്തിൽ ബിജെപിയുടെയും ആർഎസ്എസിന്റെയും 780-ലധികം പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടത്. എന്താ അവർ ചെയ്ത കുറ്റം? ഈ കേരളത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, അതിനു വേണ്ടിയിട്ടുള്ള അടിത്തറമാകുന്ന വിധത്തിൽ ഈ നാട്ടിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ആർഎസ്എസിന്റെയും ഒക്കെ പ്രവർത്തനം, ആ പ്രവർത്തനം വളർത്തി, ആ പ്രവർത്തനം സംഘടിപ്പിക്കാൻ ശ്രമിച്ചു എന്നല്ലാതെ അവർ മറ്റെന്ത് തെറ്റാ ചെയ്തത്? അതുകൊണ്ട് ഈ തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണം. മിത്രോ, എൽഡിഎഫ് യാ യുഡിഎഫ് ജോ ബി ശാസൻ മേ ആയാ, ഉന്നോനെ വോട്ട് ബാങ്ക് കി പോളിറ്റിക്സ് കരിയ ഹൈ, एपिसमेंट की पॉलिटिक्स करी है, और उसके कारण समाज के एक बहुत बड़े हिस्से को विकास का लाभ नहीं मिला है। मैं आज इस सभा के माध्यम से केरल को कहना चाहता हूं, केरल की जनता को कहना चाहता हूं कि हम भारतीय जनता पार्टी के नेता नरेंद्र मोदी के सूत्र को चरितार्थ करेंगे। सबका साथ सबका विकास, ये नारे पर सबका विकास करने के लिए करेंगे, किसी को अन्याय नहीं होने देंगे। ഇടതുപക്ഷമാണെങ്കിലും യുഡിഎഫ് ആണെങ്കിലും കേരളത്തിന്റെ ഭരണത്തിൽ നിങ്ങൾ എപ്പോഴൊക്കെ എത്തിയിട്ടുണ്ടോ, അപ്പോഴൊക്കെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക്, ആ ജനങ്ങൾക്ക് നീതി നിഷേധിച്ചവരാണ് നിങ്ങൾ. നിങ്ങൾ നടത്തിയ രാഷ്ട്രീയം വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയമാണ്, നിങ്ങൾ നടത്തിയ രാഷ്ട്രീയം പ്രീണനത്തിന്റെ രാഷ്ട്രീയമാണ്. ഞങ്ങള് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും കേരളത്തിലെ ജനങ്ങളോട്, ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്, ഞങ്ങള് ഈ നാട്ടിലെല്ലാവർക്കും നീതി ലഭ്യമാക്കുന്ന, കേരളത്തിന്റെ പുരോഗതി സാധ്യമാക്കുന്ന അങ്ങനെയുള്ള ഒരു ഭരണമായിരിക്കും ഞങ്ങൾ ഈ കേരളത്തിൽ നടത്താൻ പോകുന്നത്. മിത്രോ, എ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക് വിചിത്ര പ്രകാർ രാജനീതി കർ റഹി ഹൂ. മേ പൂച്ഛ്നാ ചാഹ്താ ഹൂ कम्युनिस्ट पार्टी के नेताओं को, एलडीएफ के नेताओं को, अगर आपको बहुमत मिलता है तो जो 96 साल के अच्युतानंद जी को आप नेता बनाकर घूमते हो, उनको मुख्यमंत्री बनाओगे क्या? अच्युतानंद जी को आगे कर अगर बहुमत मिलेगा तो मुख्यमंत्री तो विजयन बनने वाले हैं। मित्रों, एलडीएफ के नेताओं ने इसकी स्पष्टता करनी चाहिए कि अगर बहुमत आया तो कौन मुख्यमंत्री बनेगा। ഇടതുപക്ഷക്കാര് വിചിത്രമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കളിയാണ് കേരളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടിയാൽ 94 വയസ്സുള്ള ശ്രീമാൻ അച്യുതാനന്ദനെ നിങ്ങൾ മുഖ്യമന്ത്രിയാക്കുമോ? അദ്ദേഹത്തെയും മുന്നിൽ നിർത്തിക്കൊണ്ടല്ലേ കേരളത്തിൽ ജനപിന്തുണയ്ക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
നിങ്ങൾക്ക് ജനങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ നിങ്ങൾ അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കില്ല എന്നുള്ളതിന് എന്തെങ്കിലും സംശയമുണ്ടോ? പകരം നിങ്ങൾ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നത് ശ്രീമാൻ പിണറായി വിജയനല്ലേ? ഈ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ രാഷ്ട്രീയം പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി അച്യുതാനന്ദനെ മുന്നിൽ നിർത്തി ജനപിന്തുണ നേടാൻ വേണ്ടിയിട്ടുള്ള കബളിപ്പിക്കൽ രാഷ്ട്രീയം നിങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. മിത്രോ, പൂരി ദുനിയാ മേ കോമ്യൂണിസ്റ്റ് ആന്തോളൻ സമാപ്ത ഹോ ഗയാ ഹൈ. പൂരി ദുനിയാ മേ കഹീ പർ ഭീ കോമ്യൂണിസ്റ്റ് നഹീ ഹൈ ഔർ പൂരെ ദേശ് മേ കോൺഗ്രസ് സമാപ്ത ഹോ ഗയി ഹൈ. ജോ ദുനിയാ മേ സമാപ്ത ഹോ ഗയേ, ജോ ദേശ് മേ സമാപ്ത ഹോ ഗയേ, ഉൻകെ നേതൃത്വ മേ കേരള ആഗേ നഹീ ബഡ് സക്താ. കേരള കോ ആഗേ ബഡാനേ കേ ലിയേ ഭായി നരേന്ദ്ര മോദി കേ നേതൃത്വ മേ എൻഡിഎ കി സർക്കാർ ബനാനി പഡേഗി, തബീ കേരള ആഗേ ബഡ് സക്താ. ലോകം മുഴുവൻ കമ്മ്യൂണിസം അവസാനിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് ഇന്ന് ലോകത്തിൽ എവിടെയും ആ ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ഇന്ന് എവിടെയും സാധ്യമായിട്ടില്ല. അതേപോലെ ഈ രാജ്യത്ത് കോൺഗ്രസും ഓരോ സംസ്ഥാനവുമായിട്ട് മെല്ലെ മെല്ലെ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇല്ലാതായിട്ടുള്ള ഒരു പ്രത്യയ ശാസ്ത്രം, ലോകം മുഴുവൻ വിജയിക്കാൻ സാധ്യമല്ല എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള പ്രത്യയ ശാസ്ത്രം ഈ രാജ്യത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്, ഇവർക്ക് രണ്ടുപേർക്കും കേരളത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ സാധിക്കുമോ? ഈ കേരളത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ സാധിക്കുക നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും മാത്രമാണ്. അതിന് മാത്രമേ കേരളത്തിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. മിത്രോ, കോമ്യൂണിസ്റ്റോ ഓർ കോൺഗ്രസ് ദോനോ നേ ഗരീബോ കി ബാത് കർകർ ഇത്നി സാൽ തക് കേരള മേ രാജ് കിയാ ഹൈ. ഭാരതീയ ജനതാ പാർട്ടി കി സർക്കാർ ദോ സാൽ ഹുവേ ആയേ ഹുവേ യേ ദോ സാൽ മേ हमने देश के 60 करोड़ गरीबों जिसके घर में एक भी बैंक अकाउंट नहीं था उनके घर में बैंक अकाउंट पहुंचाने का काम ये भारतीय जनता पार्टी ने किया है. ഇടതുപക്ഷം കോൺഗ്രസും പാവപ്പെട്ടവരുടെ പേര് പറഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? നരേന്ദ്രമോദിയുടെ സർക്കാർ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനിടയിൽ ഈ രാജ്യത്തെ പാവപ്പെട്ട ദരിദ്രരായിട്ടുള്ള 7 കോടി ആളുകൾക്കാണ്, ഇതുവരെ ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ലാതിരുന്ന 7 കോടി ആളുകൾക്കാണ് ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ അതിനുള്ള സാഹചര്യം ഒരുക്കിയത് ജൻധൻ പദ്ധതിയിലൂടെ. ഹംനെ ഗരീബോ കേ ലിയേ 30 രൂപയാ മേ 2 ലാഖ് രൂപയ കാ ആക്സിഡന്റ് വിമാ ഓർ 300 രൂപയാ മേ 2 ലാഖ് രൂപയ കാ ലൈഫ് ഇൻഷുറൻസ് ദേനെ കാ കാം കിയാ ഹൈ. ഞങ്ങള് ബിജെപിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സർക്കാർ 30 രൂപ പ്രീമിയം അടച്ചുകൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ്, 300 രൂപ പ്രീമിയം അടച്ചുകൊണ്ട് 2 ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ്, ഈ നാട്ടിലെ ദരിദ്രരായിട്ടുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി, അങ്ങനെയുള്ളവർക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണിത്. മുദ്രാ ബാങ്ക് കേ മാധ്യമ സേ 1 കറോഡ് 80 ലാഖ് യുവാവോ കോ 10,000 സേ ലേക്കേ 10 ലാഖ് തക് കാ ലോൺ കോയി ഗ്യാരണ്ടർ കേ ബഗർ നാഷണലൈസ്ഡ് ബാങ്കോ സേ ദേനേ കാ കാം നരേന്ദ്രമോദി സർക്കാർ നേ കിയാ ഹൈ. ഈ നാട്ടിലെ പാവപ്പെട്ട ദരിദ്രരായിട്ടുള്ള ചെറുപ്പക്കാർ, തൊഴിൽ രഹിതരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് 1,80,000 പേർക്കാണ് 10,000 തൊട്ട് 10 ലക്ഷം വരെയുള്ള വായ്പ ഒരു തരത്തിലുള്ള ഗ്യാരണ്ടിയും ഈടുമില്ലാതെ മുദ്രാ വായ്പയിലൂടെ നരേന്ദ്രമോദി സർക്കാർ നൽകിയിട്ടുള്ളത്. ദേശ് കി 5 കറോഡ് ഗരീബ് മഹിളാവോ കോ മുഫ്ത് മേ എൽപിജി ഗ്യാസ് കണക്ഷൻ ദേനേ കാ കാം ഉജ്വല യോജന കേ മാധ്യമ സേ നരേന്ദ്രമോദി സർക്കാർ കർനേ വാലി ഹൈ. നരേന്ദ്രമോദിജിയുടെ സർക്കാർ ഈ രാജ്യത്തെ 5 കോടി പാവപ്പെട്ടവരായിട്ടുള്ള സ്ത്രീകൾക്ക്, അവരുടെ കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ട് പാചകവാതക കണക്ഷൻ നൽകാനുള്ള ഉജ്വല പദ്ധതി, ആ പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ്. ദേശ് കാ വികാസ് ദർ യുപിഎ കേ ജമാനേ മേ ദുനിയാ മേ 14വേ നമ്പർ സേ ഭീ നീചേ താ. ആജ് ദോ ഹീ സാൽ മേ ദേശ് കാ ജിഡിപി ചീൻ സേ ഭീ ജ്യാദാ പഹുഞ്ചാനേ കാ കാം
नरेंद्र मोदी सरकार ने किया है। यूपीए सरकार इंडे कालत ई राज्य तिंडे वलर्चा निरक्क आ वलर्चा निरक्क ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഏറ്റവും അങ്ങേയറ്റത്തുള്ള അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇന്ന് നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്തിന്റെ പുരോഗതി ചൈനയേക്കാൾ വേഗതയിലുള്ള പുരോഗതി ആ പുരോഗതിയാണ് ഇന്ന് ഭാരതം കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. മിത്രോ സ്റ്റാർട്ടപ്പ് സ്റ്റാൻഡ് അപ്പ് ഓർ മേക്ക് ഇൻ ഇന്ത്യ കെ മാധ്യമ സേ യുവാവോ കോ റോസ്ഗാരി ദേനെ കാ കാം നരേന്ദ്ര മോദി സർക്കാർ നേ കിയാ ഹേ. ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകാനുള്ള വിവിധ പദ്ധതികളാണ് മേക്ക് ഇൻ ഇന്ത്യയും സ്റ്റാർട്ടപ്പിന്റെയും സ്റ്റാൻഡപ്പിന്റെയും പദ്ധതികളിലൂടെ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. 1 lakh से ज्यादा रुपयों का हेल्थ इंश्योरेंस कॉस्ट के बगैर गरीब परिवारों को देश के हर गरीब परिवार को देने का काम ये भारतीय जनता पार्टी की सरकार करने वाली है. नरेंद्र मोदी सरकार ने आभिमुख्यത്തിൽ ഈ രാജ്യത്തെ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് 1 lakh രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഒരൊറ്റ പൈസ ചെലവില്ലാതെ ഒരു ഉറുപ്പിക ചെലവില്ലാതെ 1 lakh രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആ പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ്. മിത്രോ കേരള കേ അണ്ടർ BDJS ഓർ ഭാരതീയ ജനത പാർട്ടി एक नई आशा के किरण के साथ आए हैं. हम केरल को देश का सबसे विकसित राज्य बनाना चाहते हैं. आप BDJS और भारतीय जनता पार्टी को कमल और पोर्ट को वोट देंगे? केरल तिल BDJS बीजेपी उम एक प्रदेशेड़ प्रदेशेड़ पुदिया सूर्योदयम सृष्टिकान वेडियाण प्रवर्तिच्ചുകൊണ്ടിരിക്കുന്നു. ഈ കേരളത്തിലെ പുരോഗതിയിലേക്ക് നയിക്കാൻ അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിന്റെ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. അദ്ദേഹം നിങ്ങളോട് ചോദിക്കുകയാണ്, ആ ചോദ്യത്തിന് മറുപടി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിഹ്നമായിട്ടുള്ള താമര അടയാളത്തിൽ BDJSന്റെ ചിഹ്നമായിട്ടുള്ള കുടം അടയാളത്തിൽ ഈ രണ്ട് ചിഹ്നങ്ങളിൽ വോട്ട് ചെയ്യാൻ തയ്യാറാണോ? बताइए, वील वोट फॉर बीजेपी, वोट फॉर बीजेपी, वोट फॉर BDJS. तो मेरे साथ दोनों हाथ खड़ा कर बोलिए, भारत माता की, भारत माता की, भारत माता की, वंदे मातरम.